ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് എൻ്റെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള ഹൈഫ്രയിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുന്നംകുളം ഗുരുവായൂർ റൂട്ടിൽ ആണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ ബ്രോസ്റ്റഡ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ KFCനെക്കാട്ടിയും ചിക്കങ്ങിനെക്കാട്ടിയും ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബ്രോസ്റ്റഡ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഇത് കഴിക്കലുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമായത് കാരണമാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കൽ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെ ഐഷു ഉണ്ട്. ഐഷു ബ്രോസ്റ്റഡിൻ്റെ പീസൊന്നും കഴിക്കില്ല, പക്ഷേ അതിലത്തെ കിട്ടണ ബണ്ണ് അവൾ കഴിക്കും. അപ്പം അത്രേ ഉള്ളൂ. ബായ്.